ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാന തൊഴിൽ വകുപ്പിന് കീഴിലുള്ള 16 ക്ഷേമനിധി ബോർഡിൽ അംഗങ്ങളായിട്ടുള്ള അല്ലെങ്കിൽ ക്ഷേമനിധിയിൽ നിന്നും പെൻഷൻ ലഭിക്കുന്ന ആളുകൾ അറിയേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരു ഡിജിറ്റൽ സംവിധാനം ഈ ഒരു ക്ഷേമനിധിയുമായി ബന്ധപ്പെട്ട് തൊഴിൽ വകുപ്പ് തുടങ്ങിയിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഉദ്ഘാടനം തൊഴിൽ മന്ത്രി വി ശിവൻകുട്ടി നിർവഹിക്കുകയുണ്ടായി. ഈ സമയത്ത് അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എല്ലാ ആളുകൾക്കും ഒരു ഡിജിറ്റൽ കാർഡ് നൽകും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിലൂടെ ക്ഷേമനിധി ആനുകൂല്യങ്ങൾ എളുപ്പത്തിൽ ബാങ്ക് അക്കൗണ്ടിലേക്ക് കൈപ്പറ്റാനും അതുപോലെ അംശാദായ തുക ഓൺലൈനായി അടക്കാൻ കഴിയുന്ന ഒരു സംവിധാനമാണ് വരാൻ പോകുന്നത്. ഒരു QR കോഡൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു ഡിജിറ്റൽ കാർഡാണ് വരാൻ പോകുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ചാനൽ കാണുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ ഏതാ വീണ്ടും കാണാം. ഇതുവരേക്കും ബൈ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ചാനൽ കാണുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് കാണുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്തെ തൊഴിൽ വകുപ്പിന്റെ ആധുനികവൽക്കരണത്തിന്റെയും ഡിജിറ്റലൈസേഷന്റെയും ഭാഗമായി വകുപ്പിന് കീഴിലുള്ള 16 ക്ഷേമനിധി ബോർഡുകളുടെ ഭരണ നിർവഹണം, ക്ഷേമ പദ്ധതിയുടെ നടത്തിപ്പ്, അംശാദായം അടക്കൽ, അക്കൗണ്ടിംഗ്, ഓഫീസ് നടത്തിപ്പ് തുടങ്ങിയ ദൈനംദിന കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് അഡ്വാൻസ്ഡ് ഇൻഫർമേഷൻ ഇന്റർഫേസ് സിസ്റ്റം എന്ന പൊതു സോഫ്റ്റ്വെയർ സംവിധാനം ആരംഭിച്ചിട്ടുണ്ട്. ഈ സംവിധാനത്തിലൂടെ ക്ഷേമനിധിയിൽ അംഗങ്ങളായ തൊഴിലാളികൾക്ക് ഓൺലൈനായി എളുപ്പത്തിൽ അംശാദായം അടക്കാൻ, ഒന്നിലധികം ബോർഡുകളിൽ ഇരട്ട അംഗത്വം വരുന്നത് ഒഴിവാക്കാനും, അതിനാൽ അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ കൃത്യമായി ഓൺലൈനായി ബാങ്കുകൾ വഴി ലഭ്യമാക്കാനും, അംഗങ്ങളുടെ ആധാർ അധിഷ്ഠിത വിവരങ്ങൾ സോഫ്റ്റ്വെയറിൽ ഉൾപ്പെടുത്തുന്നതിനാൽ QR കോഡ് ഉൾപ്പെടുത്തിയ സ്മാർട്ട് തിരിച്ചറി കാർഡ് അതാത് ബോർഡ് വഴി ലഭ്യമാക്കാനും സാധിക്കും. 16 ക്ഷേമനിധി ബോർഡിൽ അംഗങ്ങളായിട്ടുള്ള ആളുകൾക്കുള്ള സ്മാർട്ട് തിരിച്ചറി കാർഡുകൾ ഉടൻ വിതരണം ചെയ്യും. സംസ്ഥാനത്തെ തൊഴിൽ വകുപ്പിന് കീഴിലുള്ള ക്ഷേമനിധി ബോർഡ് എല്ലാ 3 മാസത്തിലൊരിക്കലും അദാലത്തുകൾ സംഘടിപ്പിച്ച് ഫയലുകൾ തീർപ്പാക്കണമെന്ന് തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി നിർദ്ദേശിച്ചു. തൊഴിലാളികളുടെ ആനുകൂല്യങ്ങൾക്കായുള്ള അപേക്ഷകൾ ഒരിക്കലും നിരസിക്കരുത് എന്നും മന്ത്രി ആവശ്യപ്പെട്ടു. തൊഴിൽ വകുപ്പിന് കീഴിലുള്ള 16 ക്ഷേമനിധി ബോർഡുകൾക്കായി സംവിധാനം ചെയ്ത പൊതു സോഫ്റ്റ്വെയർ ആയ അഡ്വാൻസ് ഇൻഫർമേഷൻ ഇന്റർഫേസ് സിസ്റ്റം തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പരാതിക്കാരോട് ജീവനക്കാർ മര്യാദപരമായി പെരുമാറണം. എല്ലാ ഓഫീസുകളിലും ഫ്രണ്ട് ഓഫീസ് നിർബന്ധമായും പ്രവർത്തിക്കണം. ഓഫീസുകളിൽ വരുന്ന ഫോണുകൾ കൃത്യമായി എടുത്ത് മറുപടി നൽകണം. പരാതിക്കാർ ഓഫീസിൽ കയറി ഇറങ്ങാൻ ഇടപെടരുത് എന്നും മന്ത്രി നിർദ്ദേശിച്ചു. എല്ലാ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർമാരും ജില്ലാ ഓഫീസുകൾ സന്ദർശനം നടത്തി പ്രവർത്തനം കൃത്യമാണ് എന്ന് ഉറപ്പുവരുത്തുകയും വേണം. ക്ഷേമനിധി ബോർഡ് ഓഫീസുകളിൽ പഞ്ചിംഗ് സംവിധാനം ഏർപ്പെടുത്തണമെന്നും മന്ത്രി നിർദ്ദേശിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ തൊഴിലാളി വകുപ്പിന് കീഴിലുള്ള 16 ക്ഷേമ ബോർഡുകളിൽ നിലവിൽ 70 ലക്ഷത്തോളം അംഗങ്ങളുണ്ട്. ഈ ക്ഷേമനിധി ബോർഡുകളിൽ അനർഹ അംഗങ്ങളാകുന്നതും ആനുകൂല്യം കൈപ്പറ്റുന്നതും ബോർഡുകളുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്നുണ്ട് എന്നും മന്ത്രി പറഞ്ഞു. ആയതിനാൽ ഇരട്ട അംഗത്വം ഒഴിവാക്കാനും അർഹർക്ക് ആനുകൂല്യം കൃത്യമായി വിതരണം ചെയ്യാനും പുതിയ സോഫ്റ്റ്വെയർ സംവിധാനം സഹായകരമാകുമെന്നും മന്ത്രി പറഞ്ഞു. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഈ സംവിധാനങ്ങളെല്ലാം വരുന്നത് എന്നാണ് മന്ത്രി അറിയിച്ചിട്ടുള്ളത്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണ് എങ്കിലും കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധിയിൽ അംഗങ്ങളായിട്ട് ഇപ്പോൾ പെൻഷൻ വാങ്ങുന്ന ആളുകൾ കഴിഞ്ഞ 4 മാസമായി പെൻഷൻ ലഭിക്കാതെ ബുദ്ധിമുട്ടുകയാണ്. ഇത് ആദ്യത്തെ സംഭവമല്ല, മുമ്പും ഈ ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. വളരെ ദയനീയമായിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് പറയേണ്ടി വരും. അപ്പോൾ ഈ ഒരു വിഷുവിനോടനുബന്ധിച്ച് അവർക്ക് 4 മാസത്തെ പെൻഷൻ കുടിശ്ശിക ലഭിക്കാനിരിക്കെ വെറും 1600 രൂപ മാത്രമാണ് അവർക്ക് ലഭിച്ചത്. തൊഴിൽ വകുപ്പും തൊഴിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും ഈ കാര്യം കൂടി ഒന്ന് ശ്രദ്ധിച്ച് അവരുടെ കാര്യത്തിലൊരു തീരുമാനമാക്കുകയാണെങ്കിൽ വളരെയധികം ആശ്വാസമായിരിക്കും ഈ പാപങ്ങൾക്ക് എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.